ബിഗ് ബോസ് സീസൺ 3 അഞ്ചാമത്തെ ആഴ്ചയുടെ അവസാനം ആര് പുറത്തു പോകും എന്നുള്ളതാണ് പലരുടെയും ചോദ്യം. എന്നാൽ ലാസ്റ്റായി കണ്ട പ്രൊമോ വീഡിയോയിൽ, അതായത് ലാലേട്ടന്റെ എലിമിനേഷന്റെ പ്രൊമോ വീഡിയോയിൽ കാണിക്കുന്നതനുസരിച്ച് നോക്കുമ്പോൾ രമ്യ പോകാനാണ് ഒരുപാട് സാധ്യതയുള്ളത്. അങ്ങനെ രമ്യയാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം രമ്യ പുറത്തു പോകേണ്ടി വരിക? ലാലേട്ടൻ വന്ന സമയത്ത് തന്നെ പറഞ്ഞൊരു കാര്യമായിരുന്നു, ഇത്തവണ പ്രേക്ഷകരുടെ അഭിപ്രായത്തിന് വാല്യൂ കൊടുക്കും എന്നുള്ളത്. പ്രേക്ഷകരുടെ അഭിപ്രായത്തിന് വാല്യൂ കൊടുക്കും എന്നുണ്ടെങ്കിൽ പ്രേക്ഷകരുടെ വോട്ട് അനുസരിച്ചാണോ രമ്യ പുറത്തേക്ക് പോകേണ്ടി വരിക? അങ്ങനെയാണെങ്കിൽ പ്രേക്ഷകർ രമ്യക്കാണോ കുറഞ്ഞ വോട്ടുകൾ നൽകിയിട്ടുണ്ടാവുക? അതോ ഇനി ബിഗ് ബോസ് തന്നെ പ്രത്യേകം തിരഞ്ഞെടുത്ത ഒരാളായിട്ടാണോ പുറത്തേക്ക് വിടുന്നത്? നമ്മുടെ പ്രേക്ഷകരുടെ വോട്ടിന് ഒട്ടും തന്നെ വില കൽപ്പിക്കാതെ ബിഗ് ബോസിന് എന്താണോ തോന്നുന്നത്, അല്ലെങ്കിൽ അവർക്ക് എന്താണോ ന്യായമായി തോന്നുന്നത്, അതാണോ ചെയ്യുന്നത്? ന്യായം എന്ന് നോക്കിയാൽ ഫിറോസ് ഖാന് ശേഷം കുറച്ചെങ്കിലും ഒന്ന് വാതുറന്ന് ചില കാര്യങ്ങൾ എതിർത്ത് സംസാരിക്കുന്നത് രമ്യയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. രമ്യ വന്നതേ ഉള്ളൂ, സോ പല കാര്യങ്ങളും അറിഞ്ഞ് അങ്ങോട്ടേക്ക് പ്രതികരിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ്സ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ കൂടിയാണ് രമ്യ. എങ്ങനെ ഗെയിം കളിക്കണം എന്നുള്ളതും ഗെയിമിന്റെ എല്ലാ സ്ട്രാറ്റജീസും അറിഞ്ഞ ഒരു വ്യക്തിയാണ് രമ്യ. അങ്ങനെയാണെങ്കിൽ രമ്യ പുറത്തു പോകുന്നത് ന്യായമാണോ? രമ്യക്കാട്ടിലും ഒന്നും പ്ലേ ചെയ്യാതെ ജസ്റ്റ് ഒന്ന് എല്ലാവരും പറയുന്നത് കേട്ടുകൊണ്ട് മാത്രം ബിഗ് ബോസ് ഹൗസിൽ നിലനിന്ന് പോകുന്ന, പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാക്കാതെ എന്നാൽ നൈസായി കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്ന ഒരുപാട് പേർ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇപ്പോഴും സേഫ് ആയി തന്നെയുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ നല്ലൊരു പ്ലെയർ പുറത്തു പോകുന്നതും പ്ലേ ഒന്നും ചെയ്യാത്തവർ അകത്തിരിക്കുന്നതും ന്യായമായിട്ടുള്ള ഒരു കാര്യമാണോ? ശരി, രമ്യയാണ് പുറത്തു പോകുന്നത് എന്നുണ്ടെങ്കിൽ മുൻപ് ലക്ഷ്മി പോയതുപോലെ ആകും അവസ്ഥ. രമ്യ പോയതിനു ശേഷമായിരിക്കും ജനങ്ങളെല്ലാം, പ്രേക്ഷകരെല്ലാം പറയാൻ തുടങ്ങുക, രമ്യ പോകേണ്ടിയിരുന്നില്ല, നല്ലൊരു പ്ലെയർ ആയിരുന്നു, സോ രമ്യ വീണ്ടും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വരണം എന്നുള്ള ഒരു അഭിപ്രായങ്ങളൊക്കെ പറയാൻ തുടങ്ങുക. പുറത്തു പോയതിനു ശേഷം അങ്ങനെ ഒരു അഭിപ്രായം നൽകിയിട്ട് കാര്യമില്ല. അകത്ത് നിൽക്കുമ്പോൾ തന്നെ നമ്മൾ നല്ല രീതിയിൽ അവരെ വിലയിരുത്തുകയും വോട്ടുകൾ നൽകുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ നല്ല പ്ലെയേഴ്സ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുകയുള്ളൂ. സോ എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ രമ്യ പോയത് എനിക്ക് ന്യായമായി തോന്നുന്നില്ല. രമ്യക്കാട്ടിലും പ്ലേ ചെയ്യാത്ത ഒരുപാട് പേർ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ, പുറത്തു പോകാൻ യോഗ്യരായിട്ടുള്ള ഒരുപാട് പേർ ബിഗ് ബോസ് ഹൗസിനുള്ളിലുണ്ട്. സോ ആ ഒരു അവസ്ഥയിലിരിക്കുന്ന സമയത്ത് രമ്യ പോകുന്നത് എനിക്ക് ന്യായമായി തോന്നുന്നില്ല. എങ്കിൽ പോലും നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമന്റായി ചേർക്കാം. രമ്യയാണോ പോകേണ്ടത്, അല്ലെങ്കിൽ രമ്യക്കാട്ടിൽ മറ്റാരെങ്കിലും പോകാൻ യോഗ്യരായിട്ടുള്ളവരുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവരുടെ പേരുകൾ കമന്റായി ചേർക്കുക. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.